ജലദോഷത്തിനും ചുമയ്ക്കും ചികിത്സ തേടിയെത്തിയ കുരുന്നുകൾ കഫ് സിറപ്പ് കഴിച്ചതിന് പിന്നാലെ മരണത്തിലേക്ക്. ചുമയ്ക്കുള്ള മരുന്ന് കുടിച്ച് മധ്യപ്രദേശിലും രാജസ്ഥാനിലും നിരവധി കുഞ്ഞുങ്ങൾ മരിച്ച വാർത്ത ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽ നിർമ്മിച്ച കുട്ടികളുടെ കഫ് സിറപ്പായ കോൾറിഫ് കഴിച്ച് കുട്ടികൾ മരണപ്പെട്ട റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. വിഷാംശമുള്ള ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരണപ്പെട്ട ഈ സംഭവം രാജ്യത്തുടനീളം വിതരണം ചെയ്യുന്ന മരുന്നുകളുടെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് ചോദ്യങ്ങൾക്കും വലിയ ആശങ്കകൾക്കുമാണ് വഴിവച്ചിരിക്കുന്നത്. കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന ജലദോഷത്തിനും ചുമയ്ക്കുമായാണ് മരുന്ന് കഴിച്ചത്. എന്നാൽ മരുന്ന് കഴിച്ച കുട്ടികളുടെ വൃക്കകൾ പൊടുന്നനെ തകരാറിലാവുകയും മരിക്കുകയുമായിരുന്നു. ഭൂരിഭാഗവും 5 വയസ്സിനു താഴെയുള്ള കുഞ്ഞുങ്ങളാണ് മരിച്ചത്. സെപ്റ്റംബർ 2-നാണ് ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കോൾറിഫ് എന്ന മരുന്നിൽ 48.6% ഡൈ എഥിലീൻ ഗ്ലൈക്കോൾ കണ്ടെത്തി. ഇതിനോടൊപ്പം എഥിലീൻ ഗ്ലൈക്കോൾ എന്ന രാസസംയുക്തവും മരുന്നിൽ കണ്ടെത്തുകയുണ്ടായി. ഈ 2 രാസവസ്തുക്കളും വ്യാവസായിക ലായകങ്ങളാണ്. ഇത് മരുന്നിൽ ഉപയോഗിക്കുന്നതിൽ നിരോധനമുണ്ട്. ചെറിയ അളവിൽ പോലും ഇത് ശരീരത്തിനകത്ത് ചെല്ലുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. 2019 ഡിസംബറിനും 2020 ജനുവരിക്കുമിടയിൽ ജമ്മുവിൽ 5 വയസ്സിനു താഴെയുള്ള 12 കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ച് മരിച്ചു. കാഞ്ചീപുരം വ്യാവസായിക മേഖലയിലാണ് ശ്രീശൻ ഫാർമ കമ്പനി പ്രവർത്തിക്കുന്നത്. ഔഷധ നിർമ്മാണത്തിൽ പാലിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെയാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്ന് അധികൃതർ കണ്ടെത്തി. ജീവനക്കാർ യോഗ്യതയുള്ളവരല്ല, അസംസ്കൃത വസ്തുക്കളുടെ ഗുണമേന്മ പരിശോധിക്കുന്ന പതിവില്ല തുടങ്ങി 350ഓളം വീഴ്ചകൾ പരിശോധനാ റിപ്പോർട്ടിൽ അക്കമിട്ട് കാണിക്കുന്നു. ഓരോ തവണ പ്രശ്നമുണ്ടാകുമ്പോഴും മരുന്ന് നിർമ്മാണത്തിലും വിതരണത്തിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്ന് പറയുമെങ്കിലും കാര്യങ്ങൾ വീണ്ടും പഴയപടിയാവും. ചെറിയ നിർമ്മാണ കമ്പനികൾ വലിയ പരിശോധനകളോ നിയന്ത്രണങ്ങളോ ഇല്ലാതെയാണ് മരുന്നുകൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ചുമയ്ക്കും ജലദോഷത്തിനും അമിതമായി മരുന്ന് കഴിക്കുന്ന ശീലമാണ് ഇന്ത്യയിലുള്ളത്. ഇതും ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. തൊണ്ടവേദനയും ജലദോഷവും പെട്ടെന്ന് സുഖപ്പെടാൻ വേണ്ടിയാണ് കൂടുതൽ ആളുകളും ഇത്തരം സിറപ്പുകൾ ഉപയോഗിക്കുന്നത്. എല്ലാം ഉറപ്പുവരുത്തേണ്ട ആരോഗ്യ സംവിധാനങ്ങളുടെ അപര്യാപ്തതകളാണ് ഈ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്നും പറയാം. കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കോൾറിഫ് വിൽപ്പന നിർത്തിവെച്ച് സ്വന്തം നിലയിൽ അന്വേഷണം ആരംഭിച്ചു. ഫ്ലാഗ് ചെയ്ത ബാച്ചുകൾ കേരളത്തിൽ വിറ്റിട്ടില്ലെങ്കിലും ജാഗ്രതയുടെ ഭാഗമായി വിതരണം നിർത്തിവെക്കാൻ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കേരളത്തിൽ 8 വിതരണക്കാർ വഴിയാണ് ഈ മരുന്നിന്റെ വിൽപ്പന നടത്തുന്നത്. ഈ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വിതരണവും വിൽപ്പനയും നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. നിരവധി കുരുന്നുകളുടെ മരണത്തിനിടയാക്കിയ കോൾറിഫ് ദുരന്തം മെഡിക്കൽ റെഗുലേറ്ററി രംഗത്തെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു. 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരം സംയുക്തങ്ങൾ അടങ്ങിയ കഫ് സിറപ്പുകൾ നൽകരുതെന്ന 2023 നിർദ്ദേശം നിലവിലുണ്ടായിരുന്നു. ഡോക്ടർമാർ ഇത് അവഗണിച്ചത് ഗുരുതരമായ ചട്ടലംഘനം തന്നെയാണ്. ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴും കൃത്യമായ അനുമതിയില്ലാതെ, മാനദണ്ഡങ്ങൾ പാലിക്കാതെ സുരക്ഷിതമല്ലാത്ത മരുന്നുകൾ നമ്മുടെ കുരുന്നുകൾക്കായി എങ്ങനെ വിപണിയിലെത്തി? അവ എങ്ങനെ കുട്ടികൾക്കായി നിർദ്ദേശിക്കപ്പെട്ടു? ഇതിന് ഉത്തരവാദികൾ ആരൊക്കെയാണ്? സുരക്ഷിതമല്ലാത്ത മരുന്നുകൾ നിർമ്മിച്ച് ആർക്കും വിപണിയിലെത്തിക്കാൻ കഴിയുമോ? വീഴ്ചയ്ക്ക് മറുപടി പറയേണ്ടതും ഇനിയെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പു നൽകാനെങ്കിലും നമ്മുടെ ആരോഗ്യരംഗത്തിന് കഴിയണം. കുരുന്നുകളുടെ ജീവൻ പണയം വച്ചല്ല ആരോഗ്യരംഗം മുന്നോട്ടു പോകേണ്ടത്. അനധികൃതമായി അപകടകരമായ ഒരു മരുന്നും വിപണിയിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് അധികൃതരാണ്. ഒരു മാനദണ്ഡവും പാലിക്കുന്നില്ലെന്ന് തെളിഞ്ഞ ശ്രീശൻ ഫാർമ കമ്പനിയുടെ മരുന്ന് എങ്ങനെ വിപണിയിലെത്തിയെന്നതും നമ്മുടെ സംവിധാനത്തിന്റെ പരാജയം തന്നെയാണ്. ഇനി എത്ര മരുന്നുകൾ ഇങ്ങനെ വിപണിയിലുണ്ട്? അതറിയാൻ ഇനിയും ഇവിടെ ജീവനുകൾ പൊലിയണമോ?